ഹലോ ഹലോ സ്വാസിക ചേച്ചിയാണോ? അതെ. നമസ്കാരം. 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 ആദ്യം തന്നെ എന്താ പറയാ, ഭയങ്കര സന്തോഷം. എനിക്ക് എങ്ങനെ പറയണോന്ന് അറിയില്ല. ഈ ഒരു അവാർഡ് കിട്ടിയതിൽ ഭയങ്കര സന്തോഷം കേട്ടോ ഞങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും. താങ്ക് യു. താങ്ക് യു ചേച്ചി. നമ്മുടെ അസോസിയേഷന്റെ നമ്മുടെ സെക്രട്ടറിയുടെ കൊടുക്കാം കേട്ടോ, ഒരു മിനിറ്റ്. ചേച്ചി നമസ്കാരം. ഹലോ നമസ്കാരം. ഓ ഒരുപാട് സന്തോഷം ഉണ്ടോ ഞങ്ങൾക്ക്, കാരണം ചേച്ചിക്ക് അവാർഡ് കിട്ടിയ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയ പോലെ തന്നെയാണ്. അതെ, ഞങ്ങള് ചേച്ചിയുടെ പേരിലൊരു ഫാൻസ് അസോസിയേഷൻ ഓൾറെഡി ഇവിടെ തൃശ്ശൂർ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ചേച്ചി നമ്മൾക്ക് ഒരു ഞങ്ങൾക്ക് ഞങ്ങളുടെ അറിവില്ലായ്മ ഒന്നും അറിയില്ല. നമ്മൾക്ക് ഇപ്പൊ ഒരു ബെസ്റ്റ് ആക്ട്രസ് പുരസ്കാരത്തിനുള്ള അപ്പീൽ കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിരിക്കോ? അല്ല, നമ്മളെല്ലാരും കൂടെ നമ്മുടെ ഫാൻസ് എല്ലാരും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം. കാരണം നമ്മുടെ അഭിപ്രായത്തിൽ ചേച്ചി നമുക്ക് കൊടുക്കാം, നമുക്ക് ട്രൈ ചെയ്യാതെ. വേണ്ട വേണ്ട, അങ്ങനെ ഒരു അബദ്ധങ്ങളും നിങ്ങൾ ദൈവത്തെ ഓർത്ത് കാണിക്കരുത്. ഇപ്പൊ ഉള്ളതുപോലെ ചേച്ചി നമ്മൾ വിളിച്ചാ വരുമോ ഒന്ന് വിളിച്ചാ? അത് നോക്കാം എങ്ങനെയാന്ന് വെച്ചാൽ നോക്കാം. ആദ്യം ഞാൻ ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞിട്ട് നാട്ടിലെത്തിയിട്ട് നോക്കാം. പിന്നെ എന്റെ ചെറിയൊരു ചേച്ചിക്ക് വേണ്ടി ഒരുപാട് അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നതാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട്. ഞങ്ങളിനി അടുത്ത വർഷം ചേച്ചിക്കാണ് നമ്മുടെ ഈ ദേശീയ അവാർഡ് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു പ്രാർത്ഥന. അപ്പീല് കൊടുക്കണം തന്നെയാണല്ലോ ഇപ്പോഴും പറയുന്നത്. അയ്യോ വേണ്ട വേണ്ട, അല്ല അപ്പീൽ കൊടുത്താൽ നമുക്ക് ഭയങ്കര മീഡിയ പബ്ലിസിറ്റി കിട്ടും, ഒക്കെ കിട്ടും. വേണ്ട വേണ്ട, അങ്ങനത്തെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല. അല്ല അങ്ങനെ ചേച്ചി രണ്ട് കർച്ചലൊക്കെ അറിഞ്ഞൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് സംഭവം ഭയങ്കര ജില്ല ഒന്നേ. അയ്യോ വേണ്ട വേണ്ട വേണ്ട. ഓക്കെ ഓക്കെ, എന്നാ ഒരു ചേച്ചി ഒരു കാര്യം ചെയ്യോ, നമ്മളിപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമില് ഏകദേശം ഒരു 73K ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ ചെറിയൊരു ഗ്യാതറിംഗ് വെക്കുന്നുണ്ട്, ചെറിയൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. അപ്പൊ ചേച്ചിയുടെ ഒക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭാവന നമുക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിക്കാൻ. ഇത് ശരിക്കും ഏത് ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾ വിളിക്കുന്നത്? ഇത് നമ്മുടെ സ്വാസിക ചേച്ചി ഫാൻസ് അസോസിയേഷൻ. അപ്പോ ഞങ്ങളിത് കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ ചേച്ചിയുടെ എല്ലാ സ്റ്റേജ് പ്രോഗ്രാംസും ഞങ്ങൾ നേരിട്ട് കാണാറുണ്ട്. പലപ്പോഴും ചേച്ചിയെ കാണാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ മനസ്സിലായോ, ഒരു സുദർശൻ എന്ന് പറഞ്ഞിട്ട് ഇത്തിരി ഇത്തിരി പൊക്കം കുറഞ്ഞ് കറുത്തിട്ട് ഓർക്കണ്ടോ സുദർശൻ? നമ്മള് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ തങ്കുവിനെ പോലെ ഇരിക്കും. തങ്കു തങ്കു. ചേച്ചി ഞാൻ ഒന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്തോട്ടെ, കാണാൻ പറ്റുമോ? അയ്യോ ഞാൻ ഷൂട്ടിലാണ്. അപ്പൊ ഞാൻ അവിടെ ലൊക്കേഷൻ ചേച്ചി ഒരു കാര്യം ചെയ്യാം, നമ്മൾ എന്തായാലും അപ്പീൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ചേച്ചി അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മള് ചേച്ചിയുടെ ഷോർട്ട് ഫിലിംസ് ഒക്കെ കാണാണ്ട് ഇപ്പൊ അടുത്ത് തുടരുന്ന ഒരു ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. അതിന് മുന്നേ ചേച്ചി ഒരു കുളിസീന്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നില്ലേ, ഒരു കുളിക്കടവിലെ. ഗംഭീരം കേട്ടോ, ഗംഭീരം. അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചേച്ചിയോടുള്ള ഇഷ്ടം ഞങ്ങൾക്ക് അത്രയും കൂട്ടിയത് അതാണ്. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പീൽ കൊടുക്കണമെന്നല്ലേ ചേച്ചി പറയുന്നേ? ചേച്ചി അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾക്ക് ഞങ്ങൾ ചേച്ചിയുടെ പുറകില് ആയിരങ്ങളാണ് ചേച്ചിയുടെ പുറകില്. വേണ്ട, അപ്പൊ അപ്പീൽ കൊടുക്കണ്ട അല്ലേ? എന്നൊരു കാര്യം ചേട്ടൻ, ചേച്ചി ഒന്നും വേണ്ട. ചേച്ചി എപ്പോഴാ ഫ്രീ ആകുന്നത്? ഞാൻ എന്തായാലും ഈ മാസം ഒരു പകുതി ആവും, അപ്പൊ ഞാൻ വിളിക്കാട്ടോ. എന്നൊരു കാര്യം ചെയ്യോ, തൃശ്ശൂർ വഴി വരാൻ സാധ്യത ഉണ്ടോ ഈ അടുത്തെങ്ങാനും? എനിക്ക് അറിയില്ല, എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ തൃശ്ശൂര് വരുമായിരിക്കും, അങ്ങനെ ഇപ്പൊ ഒന്നും പ്ലാൻഡ് അല്ല. ഓക്കെ, അപ്പൊ ചേച്ചി തൃശ്ശൂർ വരുന്ന സമയത്ത് ചേച്ചി സാരി ഉടുത്തോണ്ട് വന്നാ മതി കേട്ടോ. എനിക്ക് സാരിയിൽ ചേച്ചി കാണാൻ ഭയങ്കര ഇഷ്ടം. അവന് ചേച്ചിയെ മാത്രം എല്ലാരും സാരിയിൽ കാണാനാണ് ഇഷ്ടം. വിളിച്ചത് ചേച്ചി, ഹലോ. വിളിച്ചത് ഞങ്ങള് റെഡ് എഫ് എമ്മിന്റെ ഹലോ മീഡിയ റോങ് നമ്പറിൽ നിന്നാണ്. കൊറേ നേരം നിങ്ങൾ ഇങ്ങനെ പറ്റിക്കുന്നതിന് ഒരു അർത്ഥമില്ലാന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഹലോ, ഒന്ന് പ്രതികരിക്കൂ, ഒന്ന് പ്രതികരിക്കൂ ഉണരുപഭോക്താവേ. ഇൻ കേസ് നിങ്ങള് പറയാണ് ശരി അപ്പീൽ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിപ്പോ ഞങ്ങൾ അങ്ങോട്ട് തീർത്തേനെ. ഞങ്ങളായിട്ടൊരു അവാർഡ് അങ്ങ് തന്നേനെ. എനിക്ക് എന്താ പറയണ്ടേ, കാരണം ഇത് ആരൊക്കെ എന്തൊക്കെ വിളിക്കണം എന്നറിയില്ല. നമ്മൾ എന്തെങ്കിലും ഫോണിലൂടെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് എന്നാണ് എന്തൊക്കെ പ്രശ്നം വരുന്നതെന്ന് ഒന്നും അറിയില്ല. ഒന്നാമത് ഇങ്ങനെ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് വായന എന്തെങ്കിലും വീഴാൻ നോക്കിയിരിക്കും. ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞോളൂ. അതെ അതെ, ലാസ്റ്റ് ഒരു കാര്യം പറയൂ. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേ ഇരിക്കൂ. പറയൂ. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേ ഇരിക്കും. ഹലോ മൈഡിയ റോങ് നമ്പർ എന്ന് ആർ ജെ സുബ്ബു ആർ ജെ ബാലും കൂടെ ആണ് വെറുതെ വിളിച്ചെന്ന് പറ്റി ചേട്ടോ. അടിപൊളി അടിപൊളി. പിന്നെ അല്ല തകർത്തു അപ്പീലും പോണ്ടല്ലോ അല്ലേ, ഉറപ്പല്ലേ? അയ്യോ വേണ്ട വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ. ഓടം പോലെ.